Hello, good evening. Okay, നമ്മൾ സൈക്രോമെട്രിക് ചാർട്ടിലെ മൊഡ്യൂൾ 5-ലെ നമ്മൾ കുറച്ച് പ്രോബ്ലംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാവരും നോക്കുക, വളരെ ക്ലിയർ ആയിട്ട് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: ദ ഫോളോയിങ് ഡാറ്റ പെർടൈൻസ് ടു ആൻ എയർ കണ്ടീഷനിങ് സിസ്റ്റം. എയർ കണ്ടീഷനിങ് സിസ്റ്റം എന്താ പറഞ്ഞിരിക്കുന്നത്? ദ അൺകണ്ടീഷൻ സ്പേസ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഈസ് 30 ഡിഗ്രി സെൽഷ്യസ്. അൺകണ്ടീഷൻ സ്പേസിലെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എത്രയാണ്? 30 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ തന്നെ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എത്രയാണ്? 22 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി എന്താ പറയുന്നത്? കോൾഡ് എയർ ഡക്ട് സപ്ലൈ സർഫസ് ടെമ്പറേച്ചർ. അപ്പൊ എന്ത് പറഞ്ഞു? അൺകണ്ടീഷൻ ആയിട്ടുള്ള എയർ അല്ലെങ്കിൽ അറ്റ്മോസ്ഫറിക് എയർ അല്ലെങ്കിൽ റീസർക്കുലേറ്റഡ് എയർ എന്ത് വേണമെങ്കിൽ ആവാം. അതാണ് കണ്ടീഷൻ ആണ് നമുക്ക് തന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറഞ്ഞത്? കോൾഡ് എയർ ഡക്ട് സപ്ലൈ ടെമ്പറേച്ചർ. ഡക്റ്റിലൂടെ നമ്മൾ സപ്ലൈ ചെയ്യുന്ന ടെമ്പറേച്ചർ എത്രയാണ്? നമുക്ക് റൂമിനകത്തേക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്ന ടെമ്പറേച്ചർ ആണ് എന്നുള്ളത് 14 ഡിഗ്രി സെൽഷ്യസ്. എത്ര? 14 ഡിഗ്രി സെൽഷ്യസ്. ഇനി എന്താ നമ്മളടുത്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? ഒന്ന് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ആണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. രണ്ടാമത്തെ എന്താണ്? വെദർ ഓർ നോട്ട് കണ്ടൻസേഷൻ വിൽ ഫോം ഓൺ ദ ഡക്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? വെദർ ഓർ ഫോം കണ്ടൻസേഷൻ വിൽ ഫോം ഇൻ എ ഡക്ട്. ഇതാണ് നമുക്ക് ക്വസ്റ്റ്യനകത്ത് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുണ്ടാവും. നമുക്ക് ക്ലിയർ ആയിട്ട് എന്താ കൊടുത്തിരിക്കുന്നത്? ഇതിനകത്ത് ഒരു നമുക്ക് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ കൊടുത്തിരിക്കുന്നത്? ക്വസ്റ്റ്യനകത്ത് എന്താ കൊടുത്തിരിക്കുന്നത്? പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് രണ്ട് ഡാറ്റ തന്നിട്ടുണ്ട്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്പേസിലെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ എത്രയാണ്? 30 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ തന്നെ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എത്രയാണ്? 22 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ തന്നെ ഇതാണ് അൺകണ്ടീഷൻ സ്പേസിൽ നമ്മുടെ എയറിന്റെ കണ്ടീഷൻ. അടുത്ത നമുക്ക് എന്താ പറയുന്നത്? കോൾഡ് എയർ ഡക്ട് സപ്ലൈ സർഫസ് ടെമ്പറേച്ചർ എത്രയാണ്? 14 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ റൂമിലോട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്ന എയറിന്റെ ടെമ്പറേച്ചർ ആണ് എന്തെന്നുള്ളത് 14 ഡിഗ്രി സെൽഷ്യസ് എന്നുള്ളത്. ഇനി എന്താ കണ്ടുപിടിക്കാൻ വേണ്ടത്? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ ആണ്. ഇനി അടുത്ത ചോദിച്ചിട്ടുള്ള എന്താണ്? വെദർ ഓർ നോട്ട് കണ്ടൻസേഷൻ വിൽ ഫോം ഓൺ ദ ഡക്ട്. ആ ഡക്റ്റിനകത്ത് കണ്ടൻസേഷൻ നടക്കുന്നുണ്ടോ എന്നാണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. അപ്പോ ഇവിടെ നമ്മൾ എല്ലാവരും റൈറ്റ് സൈഡിലേക്ക് നോക്കാം. റൈറ്റ് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ അവിടെ എന്ത് കൊടുത്തിട്ടുണ്ട്? നമുക്കൊരു ചാർട്ട്, സൈക്രോമെട്രിക് ചാർട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സൈക്രോമെട്രിക് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം നമുക്ക് നോക്കാം. നമുക്ക് രണ്ട് കണ്ടീഷനാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആദ്യത്തെ സൈക്രോമെട്രിക് ഞാൻ കറക്റ്റ് ചാർട്ട് അല്ലെങ്കിൽ റഫ് ആയിട്ടുള്ള ചാർട്ട് വെച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. നിങ്ങൾ നോക്കിയിട്ട് വേണ്ടതുപോലെ നിങ്ങൾ ചെയ്യാം. അപ്പൊ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഇതെന്താണ്? ഒരു സൈക്രോമെട്രിക് ചാർട്ടാണ്. ഇതെന്താണ്? ഒരു സൈക്രോമെട്രിക് ചാർട്ടിന്റെ മോഡലാണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ നോക്കുക. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള കണ്ടീഷൻ ആദ്യം നോക്കുക. ആ കണ്ടീഷൻ അനുസരിച്ച് സൈക്രോമെട്രിക് ചാർട്ടിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇൻലെറ്റ് കണ്ടീഷൻ അല്ലെങ്കിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള എയറിന്റെ കണ്ടീഷൻ നമ്മൾ റെപ്രസെന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്താ തന്നിരിക്കുന്നത്? രണ്ട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. എന്താ തന്നിട്ടുള്ളത്? ഒന്ന് എന്താ തന്നിട്ടുള്ളത്? നമ്മുടെ എന്താ തന്നിട്ടുള്ളത്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ. നമുക്ക് എന്താ തന്നിട്ടുള്ളത്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഈസ് എത്രയാണ്? നോക്കിക്കഴിഞ്ഞാൽ കാണാം 30 ഡിഗ്രി സെൽഷ്യസ്. ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഈസ് എത്രയാണ്? 30 ഡിഗ്രി സെൽഷ്യസ്. അപ്പോ ഇതാണ് നമ്മുടെ എക്സ് ആക്സിസ്. അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് കാണാം? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കാണാം. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നതാണ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 30 ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ നിങ്ങൾ സ്കെയിൽ എടുക്കുക, പെൻസിൽ എടുക്കുക, സൈക്രോമെട്രിക് ചാർട്ടിനകത്ത് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. എന്നിട്ട് എവിടെയാണ് 30 ഡിഗ്രി സെൽഷ്യസ് വരുന്നത് ആ പോയിന്റ് നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്കെയിൽ റെപ്രസെന്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്കൊരു കണ്ടീഷനും കൂടെ തന്നിട്ടുണ്ട്. എന്താ തന്നിട്ടുള്ളത്? വെറ്റ് ബൾബ് ടെമ്പറേച്ചർ 22 ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ നിങ്ങൾ നോക്കുക, ഇതാണ് നമ്മുടെ സൈക്രോമെട്രിക് ചാർട്ട്. ഈ സൈക്രോമെട്രിക് ചാർട്ടിൽ ഇൻക്ലൈൻഡ് ആയിട്ട് വരുന്ന ലൈൻ, 22 ഡിഗ്രി എന്നുള്ള ലൈൻ എവിടെയാണോ ജോയിൻ ചെയ്യുന്നത്, രണ്ടും കൂടെ എവിടെയാണോ ജോയിൻ ചെയ്യുന്നത് അതാണ് നമ്മുടെ ഇൻലെറ്റ് കണ്ടീഷൻ. ശ്രദ്ധിക്കുക, മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കണം. ശ്രദ്ധിക്കുക, വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക. ക്ലാസ്സിൽ നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. ഇതിൽ ഒന്ന് രണ്ട് പ്രോബ്ലംസ് നമ്മൾ ചെയ്ത് വർക്ക്ഔട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് അത് കറക്റ്റ് ആയിട്ട് കിട്ടും. ആദ്യം തന്നെ കിട്ടില്ല. അത്ര ബുദ്ധിമുട്ടുള്ള കാര്യം നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പൊ എന്താ വേണ്ടത്? ഇൻലെറ്റ് കണ്ടീഷൻ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് രണ്ട് ഡാറ്റ നമുക്ക് തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ അത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ കൊടുത്തിട്ടുള്ളത്? ഒന്ന് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 30 ഡിഗ്രി സെൽഷ്യസ്, രണ്ടാമത്തെ വെറ്റ് ബൾബ് ടെമ്പറേച്ചർ 22 ഡിഗ്രി സെൽഷ്യസ്. ഈ രണ്ട് ഡാറ്റയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ രണ്ട് ഡാറ്റയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സൈക്രോമെട്രിക് ചാർട്ടിനകത്ത് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. നമുക്കറിയാം എക്സ് ആക്സിൽ നമുക്ക് താഴെ ഒരു സ്കെയിലും പെൻസിലും യൂസ് ചെയ്ത് നമ്മൾ സ്ട്രെയിറ്റ് പിടിച്ചു കഴിഞ്ഞാൽ 30 ഡിഗ്രിക്ക് നേരെ മുകളിലേക്ക് എടുക്കുക. അത് എവിടെയാണോ നമ്മുടെ
നമ്മൾ ഇൻക്ലൈൻഡ് ആയിട്ടാണ് നമുക്ക് എന്ത് കാണുന്നുണ്ടാവുക, സൈക്രോമെട്രിക് ചാർട്ടിലെ കർവ് കാണുന്നില്ലേ, അവിടെ ഇൻക്ലൈൻഡ് ആയിട്ട് നമ്മൾ എന്ത് കാണുന്നുണ്ടാവുക, വെറ്റ് ബൾബ് ടെമ്പറേച്ചർ കാണുന്നുണ്ടാവുക. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് നമ്മുടെ ഇൻലെറ്റ് കണ്ടീഷൻ. മനസ്സിലായല്ലോ? അപ്പൊ അത് നമ്മൾ ആദ്യം തന്നെ റെപ്രസെന്റ് ചെയ്യുക. എന്താ ചെയ്യേണ്ടത്? അത് ആദ്യം റെപ്രസെന്റ് ചെയ്യുക. ഇനി ക്വസ്റ്റ്യനകത്ത് എന്താ പറയുന്നത്? അപ്പൊ നമുക്ക് ഇൻലെറ്റ് കണ്ടീഷൻ നമുക്ക് കിട്ടി. ഇനി എന്താ പറയുന്നത്? കോൾഡ് എയർ ഡക്ട് സപ്ലൈ സർഫസ് ടെമ്പറേച്ചർ ഈസ് 14 ഡിഗ്രി സെൽഷ്യസ്. എന്താ പറഞ്ഞിരിക്കുന്നത്? കോൾഡ് എയർ സർഫസ് ടെമ്പറേച്ചർ ഈസ് എത്രയാന്നുള്ളത് 13 അല്ലെ 14 ഡിഗ്രി സെൽഷ്യസ്. 14 ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ നമ്മൾ നോക്കുക വരട്ടെ. ഇപ്പൊ 14 ഡിഗ്രി സെൽഷ്യസ് നിങ്ങൾ സർഫസ് ടെമ്പറേച്ചർ 14 ഡിഗ്രി സെൽഷ്യസ് നമുക്ക് നോക്കാം വരട്ടെ. അതിന് മുന്നേ നമുക്ക് ഇതിന്റെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എത്രയാണെന്ന് നോക്കണം. നമ്മൾ ഇൻലെറ്റ് നമുക്ക് തന്നിട്ടുള്ള കണ്ടീഷനിന്റെ കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ കണ്ടുപിടിക്കണം. എന്ന് പറഞ്ഞാൽ ഇൻലെറ്റ് കണ്ടീഷനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഹൊറിസോണ്ടൽ ആയിട്ട് നമ്മുടെ കർവ്ഡ് ലൈനിലേക്ക് എവിടെയാണ് പോയിന്റ് ജോയിൻ ചെയ്യുന്നത്, അതാണ് നമ്മുടെ സൈക്രോമെട്രിക് ചാർട്ടിനകത്ത് നമുക്ക് കിട്ടുന്ന ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ TDP. ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ TDP. അത് അപ്രോക്സിമേറ്റ്ലി നമുക്ക് കിട്ടുന്ന വാല്യൂ എത്രയാണ്? 18.6 ഡിഗ്രി സെൽഷ്യസ് ആണ്. നിങ്ങൾ സൈക്രോമെട്രിക് ചാർട്ട് എടുത്ത് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക, അപ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. കിട്ടുന്ന വാല്യൂ എത്രയാണ്? 18.6 ഡിഗ്രി സെൽഷ്യസ്. 18.6 ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ നമുക്ക് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ കിട്ടി. അപ്പൊ നമ്മൾ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ കിട്ടുമ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ അത് വളരെ തന്നിട്ടുണ്ട്. കോൾഡ് എയർ ഡക്ട് സർഫസ് ടെമ്പറേച്ചർ എന്നുള്ളത് എത്രയാണ്? 14 ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്രയാണ്? 14 ഡിഗ്രി സെൽഷ്യസ് ആണ്. പക്ഷെ നമ്മുടെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എത്രയാണ്? 22 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഡക്ട് ടെമ്പറേച്ചർ 14 ഡിഗ്രീസ് ലെസ് ദാൻ എന്താണ്? TDP, ദാറ്റ് ഈസ് ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ 18.6. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ സർഫസ് ഡക്റ്റിലെ ടെമ്പറേച്ചർ കുറവാണ് ഉള്ളിലത്തെക്കാളും. നമുക്ക് വരുന്ന റൂമിനകത്തുള്ള അല്ലെങ്കിൽ ഇൻലെറ്റ് കണ്ടീഷണർ ടെമ്പറേച്ചറിനേക്കാളും കുറവ് ടെമ്പറേച്ചർ എവിടത്തെയാണ്? ഡക്റ്റിലെ ടെമ്പറേച്ചർ ആണ്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ? എന്ത് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്? കണ്ടൻസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എന്താ പ്രത്യേകത? മോയ്സ്ചർ എന്ത് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്? കണ്ടൻസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ രണ്ട് ക്വസ്റ്റ്യന്റെ നമുക്ക് ആൻസർ കിട്ടി. ഇതൊരു ബേസിക് പ്രോബ്ലം എന്ന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. നമുക്ക് നോക്കാം. 1-2 പ്രോബ്ലംസ് നമുക്ക് ഇതിനകത്ത് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നിങ്ങൾ പറ്റുന്ന ആൾക്കാരൊക്കെ അത് നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോബ്ലംസ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ ഒരു ഡാറ്റ ബുക്ക് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ വെക്കുക. ഒപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? ഡാറ്റ ബുക്ക് വെക്കുക. ഒപ്പം നമുക്ക് തന്നിട്ടുള്ള വാല്യൂസ് ഏതാണല്ലോ, ഇൻലെറ്റ് കണ്ടീഷൻ ആണ് ഇൻലെറ്റ് കണ്ടീഷൻ, ഔട്ട്ലെറ്റ് കണ്ടീഷൻ ആണ് ഔട്ട്ലെറ്റ് കണ്ടീഷൻ, തന്നിട്ടുള്ള വാല്യൂസ് ആദ്യം ഇൻലെറ്റ് കണ്ടീഷൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? സൈക്രോമെട്രിക് ചാർട്ട് എടുത്ത് അതിനകത്ത് നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുക. അപ്പോൾ ആ തരുന്ന നമുക്ക് 2 തരത്തിൽ ക്വസ്റ്റ്യൻസ് പലതരത്തിൽ വരാം. ഇപ്പൊ നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു? നമുക്ക് എന്ത് തന്നിട്ടുണ്ടായിരുന്നു? നമ്മുടെ കോൾഡ് ഡക്റ്റിന്റെ ടെമ്പറേച്ചർ തന്നിട്ടുണ്ടായിരുന്നു. എത്ര തന്നിട്ടുള്ളത്? 14 ഡിഗ്രി സെൽഷ്യസ് തന്നിട്ടുള്ളത്. പക്ഷെ നമുക്ക് നമ്മുടെ ഇൻലെറ്റ് കണ്ടീഷൻ വെച്ച് നമുക്ക് കിട്ടിയിട്ടുള്ള ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എത്രയായിരുന്നു? അതിന്റെ വാല്യൂ എത്രയായിരുന്നു? അത് നമുക്ക് 18.6 ഡിഗ്രി ആയിരുന്നു. എന്നാൽ അർത്ഥം എന്താണ്? നമ്മുടെ ഡക്റ്റിനകത്തുള്ള ടെമ്പറേച്ചറിനേക്കാളും ടെമ്പറേച്ചർ നമ്മുടെ ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചറിനേക്കാളും കുറവായതുകൊണ്ട് എന്താ പ്രത്യേകത? മോയ്സ്ചർ കണ്ടൻസ് ചെയ്യും. ഡക്റ്റിനകത്ത്. ഇപ്പൊ ഫസ്റ്റ് ഒരു പ്രോബ്ലം നമ്മൾ വർക്ക്ഔട്ട് ചെയ്തു. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ഡയറക്റ്റ് നമ്മൾ സൈക്രോമെട്രിക് ചാർട്ട് വെച്ചാണ് ചെയ്യുന്നത്. അതാണ് കുറച്ചുകൂടി ഈസി. നിങ്ങൾക്ക് അല്ലാത്ത ആൾക്കാർ നമുക്ക് ഇത് വെച്ചും ചെയ്യാം. ഞാനിപ്പം ഇത് മാത്രമാണ് ഇപ്പൊ ഞാൻ ഫോളോ ചെയ്യുന്നത്. നോക്കാം. ഇനി അടുത്തൊരു സെക്കൻഡ് പ്രോബ്ലത്തിലേക്ക് നമുക്ക് നീങ്ങാം. ക്വസ്റ്റ്യൻ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, പോയിന്റുകളൊക്കെ നോട്ട് ചെയ്യുക. 1 by 1 ആയിട്ട് നമുക്ക് നോക്കാം. ഇന്ന് കുറച്ച് പ്രോബ്ലംസ് ഞാൻ ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, ഒപ്പം ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കഷനിലേക്ക് വരാം. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരും അത് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ അവസാനം ഞാൻ ഇത് ക്ലാസ് റെക്കോർഡ് ചെയ്യുന്ന ഡിസ്കഷനിലേക്ക് പോവാത്തത്, അത് അവസാനം നിങ്ങൾ എന്ത് ചെയ്യുക? സംശയങ്ങളൊക്കെ ഉള്ളത് എന്നോട് ചോദിക്കുക. അപ്പൊ ഞാനത് ഡിസ്കഷനിലേക്ക് വരാം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ അടുത്തൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ മിക്സിംഗ് ഓഫ് എയർ സ്ട്രീംസ് എന്നുള്ള ചെറിയൊരു പ്രോബ്ലം ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താ? 400 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് ഓഫ് റീസർക്കുലേറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താ? 400 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് ഓഫ് എന്താണ്? എയർ ആണ്. 400 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് ഓഫ് എയർ ആണ്. ഈ 400 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് അത് എന്തിന്റെ യൂണിറ്റ് ആണ്? വോളിയം ആണ്. വോളിയം ഫ്ലോ റേറ്റ് ആണ് മീറ്റർ ക്യൂബ് പെർ മിനിറ്റിൽ നമുക്ക് തന്നിട്ടുള്ളത്. എന്താ തന്നിട്ടുള്ളത്? വോളിയം ഫ്ലോ റേറ്റ് ആണ് നമുക്ക് എത്ര തന്നിട്ടുള്ളത്? 400 മീറ്റർ ക്യൂബ് പെർ മിനിറ്റിൽ നമുക്ക് തന്നിട്ടുള്ളത് വോളിയം ഫ്ലോ റേറ്റ്. ഇനി എന്താ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്? 20 ഡിഗ്രി സെൽഷ്യസ് എന്ത് തന്നിട്ടുണ്ട്?
ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ തന്നിട്ടുണ്ട്. 20 ഡിഗ്രി സെൽഷ്യസ് എന്ത് തന്നിട്ടുണ്ട്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി എന്താ തന്നിട്ടുള്ളത്? ആൻഡ് അഗെയിൻ 10 ഡിഗ്രി സെൽഷ്യസ് എന്ത് തന്നിട്ടുണ്ട്? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ വന്നിട്ടുണ്ട്. 10 ഡിഗ്രി സെൽഷ്യസ് എന്ത് തന്നിട്ടുണ്ട്? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ. അപ്പൊ ഇനീഷ്യലി നമുക്കൊരു എയർ ഉണ്ട്, ഇനീഷ്യലി നമുക്കൊരു എയർ ഉണ്ട്, ആ എയറിന്റെ കണ്ടീഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇനീഷ്യലി നമുക്കൊരു എയർ ഉണ്ട്, ആ എയറിന്റെ കണ്ടീഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി അതെന്താ ചെയ്യണത്? അത് വേറൊരു എയർ ആയിട്ട് മിക്സ് ചെയ്യുവാണ്. മിക്സിംഗ് ഓഫ് 2 എയർ സ്ട്രീം എന്നുള്ള ഒരു ഏരിയ ആണ് ഇവിടെ നമുക്ക് വരുന്നത്. നമ്മൾ ക്ലാസ്സിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. തിയറി പോർഷൻസ് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് വരാൻ നോക്കാം. അപ്പൊ എന്താ പറയണത്? നെക്സ്റ്റ് എന്താ പറഞ്ഞിട്ടുള്ളത്? അത് എന്ത് ചെയ്യുന്നു? 400 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് എന്നുള്ള റീസർക്കുലേറ്റഡ് എയർ വിത്ത് അതിന്റെ ഇൻലെറ്റ് കണ്ടീഷൻ എത്രയാണ്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 20 ഡിഗ്രി സെൽഷ്യസ് ആണ്, ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ 10 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഈ നമുക്ക് ഡ്രൈ ബൾബ് ടെമ്പറേച്ചറും ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചറും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻലെറ്റ് കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു എയറിന്റെ കണ്ടീഷൻ നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും സൈക്രോമെട്രിക് ചാർട്ടിനകത്ത്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് വെച്ച് നമുക്ക് ഒരു പൈപ്പിനകത്തുള്ള എയറിന്റെ എൻതാൽപ്പി കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്താ കണ്ടുപിടിക്കാം? സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കണ്ടുപിടിക്കാം, സ്പെസിഫിക് വോളിയം കണ്ടുപിടിക്കാം. അങ്ങനെ നമുക്ക് സൈക്രോമെട്രിക് ചാർട്ടിൽ നിന്ന് കിട്ടുന്ന ഏത് വാല്യൂ നമുക്ക് ആ ഇത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി എന്താ പറയണത്? അത് മിക്സ് ചെയ്യുവാണ്. അത് മിക്സ് ചെയ്യണത് എങ്ങനെയാ? 150 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് ഓഫ് ഫ്രഷ് എയർ. ഇനി എന്ത് ചെയ്യുന്നു? ഇത് നമ്മുടെ റീസർക്കുലേറ്റ് ചെയ്യുന്ന എയർ ആണ്. ആ റീസർക്കുലേറ്റ് ചെയ്യുന്ന എയർ 150 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് ഓഫ് ഫ്രഷ് എയർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുവാണ്? മിക്സ് ചെയ്യുവാണ്. ഫ്രഷ് എയർ ആയിട്ട് മിക്സ് ചെയ്യുവാണ്. അവിടുത്തെ കണ്ടീഷൻ എത്രയാണ് കൊടുത്തിട്ടുള്ളത്? 35 ഡിഗ്രി സെൽഷ്യസ് ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ആൻഡ് 45% RH. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? രണ്ടാമത്തെ കണ്ടീഷനും കിട്ടി. രണ്ടാമത്തെ കണ്ടീഷൻ കിട്ടിയില്ലേ? ആ രണ്ടാമത്തെ കണ്ടീഷൻ മിക്സ് ചെയ്യുവാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ വാല്യൂ കിട്ടി? ഇൻലെറ്റ് കണ്ടീഷന്റെ വോളിയം ഫ്ലോ റേറ്റ് കിട്ടി, ഒരു ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കിട്ടി, ഒരു ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ കിട്ടി. അപ്പൊ ഇൻലെറ്റ് കണ്ടീഷൻ കഴിഞ്ഞു. സെക്കൻഡ് എന്താണ്? ഔട്ട്ലെറ്റ് കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ നമുക്ക് രണ്ടാമത്തെ പൈപ്പിന് നമുക്ക് കണ്ടീഷൻ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? 150 മീറ്റർ ക്യൂബ് പെർ മിനിറ്റ് എന്നുള്ളത് വോളിയം ഫ്ലോ റേറ്റ് ആണ്. അടുത്ത ഫ്രഷ് എയർ ആണ്. ഫ്രഷ് എയർ നമുക്ക് എന്ത് കിട്ടി? 35 ഡിഗ്രി ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ കിട്ടി, 45% RH കിട്ടി. അപ്പൊ രണ്ട് എയർ ഫ്ലോ റേറ്റ്. നമുക്കറിയാലോ നമ്മുടെ കയ്യിൽ ഒരു 12 ഡിഗ്രി അല്ലെങ്കിൽ ഒരു 20 ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ള അല്ലെങ്കിൽ 25 ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ള വെള്ളമുണ്ട്, ഒരു 10 ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ള വെള്ളമുണ്ട്. രണ്ട് കണ്ടീഷൻ ആണ്. ഈ വെള്ളം നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു ഇന്റർമീഡിയറ്റ് കണ്ടീഷൻ കിട്ടും. അത് തന്നെയാണ് ഇവിടെയും നമുക്കുള്ളത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? ഒരു ഇന്റർമീഡിയറ്റ് കണ്ടീഷൻ നമുക്ക് കിട്ടും. അപ്പൊ രണ്ട് വാല്യൂസ് നമുക്കുണ്ട്. ആ രണ്ട് വാല്യൂസ് വെച്ച് അതിന്റെ പ്രോപ്പർട്ടീസ് കണ്ടുപിടിക്കുക. ഇനി നമ്മൾ മിക്സിംഗ് ഓഫ് 2 എയർ സ്ട്രീമിന്റെ ഇക്വേഷൻസ് ഓർത്ത് വെക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വരിക? M1 + M2 ദാറ്റ് ഈസ് ഈക്വൽ ടു M3 അല്ലെ? അതുപോലെ തന്നെ നമ്മൾ എനർജി M1 ω1 അല്ലെങ്കിൽ M1 W1 + M2 W2 ദാറ്റ് ഈസ് ഈക്വൽ ടു M3 W3. അതുപോലെ തന്നെ നമുക്ക് M1 H1 + M2 H2 ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണ്? M3 H3. അതിനകത്ത് നമുക്ക് വാല്യൂസ് കണ്ടുപിടിക്കാം. അപ്പൊ മാസ് ഫ്ലോ റേറ്റ് നമ്മൾ ഡീവിയേഷൻസ് കണ്ടുപിടിക്കാം. അങ്ങനെയാണ് നമ്മൾ എല്ലാ പ്രോബ്ലംസും അതിനകത്ത് ചെയ്യുന്നത്. ഇതാണ് ബേസിക് ഇക്വേഷൻ എന്നുള്ളത്. ഇത് വെച്ച് നമ്മൾ എന്തൊക്കെ കണ്ടുപിടിക്കണം? എൻതാൽപ്പി, ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ, ഇത് രണ്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വാല്യൂസ് നമുക്ക് 1 by 1 ആയിട്ട് കണ്ടുപിടിക്കാം. നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ എന്തെന്നുള്ളത് സൈക്രോമെട്രിക് ചാർട്ട്. ഇതാണ് നമ്മുടെ സൈക്രോമെട്രിക് ചാർട്ട്. ഈ സൈക്രോമെട്രിക് ചാർട്ടിനകത്ത് നമുക്ക് രണ്ട് വാല്യൂസ് ആണ് നമുക്ക് ക്വസ്റ്റ്യനകത്ത് തന്നിട്ടുള്ളത്. രണ്ട് വാല്യൂസ് ആണ് ക്വസ്റ്റ്യനകത്ത് തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്താ തന്നിട്ടുള്ളത്. ഫസ്റ്റ് കണ്ടീഷൻ എന്താണ്? 35 ഡിഗ്രി ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ. നോക്കുക എന്താണ് ഇവിടെ നമ്മൾ നോക്കി? 35 ഡിഗ്രി ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ. ഇതാണ് നമ്മുടെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിന്റെ ലൈൻ. നോക്കി, ഇതാണ് നമ്മുടെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചറിന്റെ ലൈൻ. നിങ്ങൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ കാണാം ഇങ്ങനെ കുറെ കർവ്ഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ അല്ലെ? ഇങ്ങനെ കുറച്ച് കർവ്ഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കർവ്ഡ്. അപ്പോ ഈ കർവ്ഡ് ലൈൻസ് നമ്മൾ കാണിക്കുന്നത് എന്താണ്? നമ്മുടെ റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ആണ്. അത് ഏകദേശം എന്താ വേണ്ടത്? 45% വേണ്ടത്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എത്രയാണ് വേണ്ടത്? 45% വേണ്ടത്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി 45%, അതുപോലെ തന്നെ ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 35 ഡിഗ്രി ടെമ്പറേച്ചറും കമ്പൈൻ ചെയ്ത് വരുന്ന പോയിന്റ് ആണ് നമ്മുടെ ഫസ്റ്റ് പോയിന്റ്.
കമ്പൈൻ ചെയ്ത് വരുന്ന പോയിന്റ് ആണ് നമ്മുടെ ഫസ്റ്റ് പോയിന്റ്. എല്ലാവരും ഇതിപ്പോ ഞാൻ പറഞ്ഞു പോവാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ട കാര്യം അത്രേ ഉള്ളൂ. നിങ്ങൾക്കൊന്ന് പരിചയപ്പെട്ട് കിട്ടുകയാണ് ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യാനായിട്ട് സാധിക്കും. പ്രോബ്ലം ഒന്നും അത്ര ബുദ്ധിമുട്ടുള്ള പ്രോബ്ലം ഒന്നും അല്ല. ഈ ടൈപ്പ് പ്രോബ്ലം ഒക്കെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, യൂണിവേഴ്സിറ്റിക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? ഇപ്പൊ എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇനീഷ്യൽ കണ്ടീഷൻ 35 ഡിഗ്രി സെൽഷ്യസ് എന്താണ്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ. 45% എന്താണ്? റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. രണ്ടും കൂടെ ജോയിൻ ചെയ്ത് വരുന്ന പോയിന്റ്. നമ്മൾ എന്ത് ചെയ്യുക? സ്കെയിൽ എടുക്കുക, പെൻസിൽ എടുക്കുക, 35 ഡിഗ്രി താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ വരയ്ക്കുക, 35 ഡിഗ്രി മുകളിലേക്ക് വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? 45% കർവ്ഡ് ലൈൻ ഉണ്ട്, രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന പോയിന്റ് എടുക്കുക, അവിടെ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടത്? ആ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമുക്ക് എന്തൊക്കെ വാല്യൂസ് കണ്ടുപിടിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ 1 by 1 ആയിട്ട് കണ്ടുപിടിക്കുക. ഓക്കെ, എന്തൊക്കെയാ കണ്ടുപിടിക്കാൻ പറ്റുക? ഒന്ന്, നമ്മൾ ഇതിനെ റൈറ്റ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ, റൈറ്റ് സൈഡിലേക്ക് ഡോട്ടർ ലൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലേക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ അത് ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് നമുക്ക് എന്ത് കിട്ടുക? കണ്ടീഷൻ 1W1. കണ്ടീഷൻ 1W1. എന്താണ് ഈ W1? ചിലര് W1 എന്ന് പറയും, ചിലര് ω1 എന്ന് പറയും. ചിലര് W1 എന്ന് പറയും, ചിലർ എന്ത് പറയും? ω1 എന്ന് പറയും. ഇതെല്ലാം റെപ്രസെന്റ് ചെയ്യുന്നത് എന്താണ്? ഇതെല്ലാം റെപ്രസെന്റ് ചെയ്യുന്നത് എന്താണ്? സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ആണ്. ഇതെല്ലാം റെപ്രസെന്റ് ചെയ്യുന്നത് എന്താണ്? സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫസ്റ്റ് പോയിന്റിന്റെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഫസ്റ്റ് പോയിന്റിന്റെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് നമ്മൾ സൈക്രോമെട്രിക് ചാർട്ടിൽ നമ്മൾ നോക്കിയിട്ട് ഇൻക്ലൈൻഡ് ലൈൻ നമ്മൾ എന്ത് ചെയ്യുക? മുകളിലോട്ട് വരയ്ക്കുക. ഇൻക്ലൈൻ സൈക്രോമെട്രിക് ചാർട്ടാണ്. ഇൻക്ലൈൻഡ് ലൈൻ നമ്മൾ വരയ്ക്കുക. അത് ജോയിൻ ചെയ്യുന്ന മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് നമ്മുടെ എൻതാൽപ്പി 1. അത് ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് നമ്മുടെ എൻതാൽപ്പി 1. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? H1 നമുക്ക് കിട്ടി, എൻതാൽപ്പി 1 നമുക്ക് കിട്ടി, W1 നമുക്ക് കിട്ടി, സ്പെസിഫിക് ഹ്യൂമിഡിറ്റി നമുക്ക് 0.1 നമുക്ക് കിട്ടിയല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് തന്നെ നിങ്ങളുടെ ചാർട്ടിനകത്ത് തന്നെ നോക്കിയാൽ ഇങ്ങനെ ഒരു ഇൻക്ലൈൻ ലൈൻ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ലൈൻ, അതാണ് നമ്മുടെ സ്പെസിഫിക് വോളിയം. ഇതാണ് നമ്മുടെ സ്പെസിഫിക് വോളിയം എന്തെന്നുള്ളത്. സ്പെസിഫിക് വോളിയം VS1. അതാണ് നമ്മുടെ സ്പെസിഫിക് വോളിയം VS1. ഈ വാല്യൂ നമുക്ക് എവിടെ നിന്ന് കിട്ടും? എവിടെ നിന്ന് നമുക്ക് കിട്ടും? നമ്മുടെ സൈക്രോമെട്രിക് ചാർട്ടിൽ നിന്ന് നമുക്ക് കിട്ടും. ഈ വാല്യൂ നമുക്ക് എവിടെ നിന്ന് കിട്ടും? സൈക്രോമെട്രിക് ചാർട്ടിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പൊ ഇൻലെറ്റ് കണ്ടീഷന്റെ പ്രോപ്പർട്ടീസ് നമുക്ക് എല്ലാം കിട്ടി. എന്താ വേണ്ടത്? ഇൻലെറ്റ് കണ്ടീഷനിലെ പ്രോപ്പർട്ടീസ് എല്ലാം നമുക്ക് കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് എന്താ തന്നിട്ടുള്ളത്? ഔട്ട്ലെറ്റ് കണ്ടീഷൻ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഔട്ട്ലെറ്റ് കണ്ടീഷൻ നമുക്ക് തന്നിട്ടില്ലേ? ആ ഔട്ട്ലെറ്റ് കണ്ടീഷന്റെ പ്രോപ്പർട്ടീസ് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? മനസ്സിലായോ? ഇൻലെറ്റ് കണ്ടീഷൻ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഔട്ട്ലെറ്റ് കണ്ടീഷന്റെ പ്രോപ്പർട്ടീസ് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ ഔട്ട്ലെറ്റ് കണ്ടീഷന്റെ പ്രോപ്പർട്ടീസ് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള വാല്യൂ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. 2 വാല്യൂസ് ആണ് നമുക്ക് അവിടെ ഔട്ട്ലെറ്റ് കണ്ടീഷന്റെ നമുക്ക് തന്നിട്ടുള്ളത്. എന്തൊക്കെ വാല്യൂ തന്നിട്ടുള്ളത്? ഒന്ന്, ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഈസ് 20 ഡിഗ്രി സെൽഷ്യസ്. എന്താ തന്നിട്ടുള്ളത്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഈസ് എത്രയാണ്? 20 ഡിഗ്രി സെൽഷ്യസ്. മനസ്സിലാക്കുക. ഒന്നെന്താ തന്നിട്ടുള്ളത്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ ഈസ് 20 ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഡ്രൈ ബൾബ് ടെമ്പറേച്ചർ 20 ഡിഗ്രി സെൽഷ്യസ് എടുക്കുക. അപ്പൊ അത് നമ്മൾ സ്കെയിലും പെൻസിൽ എടുക്കുക. അതാണ് ഇങ്ങനെ മുകളിലേക്ക് പോകുന്നുണ്ടാവുക, ലൈൻ പോകുന്നുണ്ടാവും. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ 10 ഡിഗ്രി സെൽഷ്യസ് തന്നിട്ടുണ്ട്. മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം എന്താ തന്നിട്ടുള്ളത്? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ 10 ഡിഗ്രി സെൽഷ്യസ് നമുക്ക് ക്വസ്റ്റ്യനകത്ത് തന്നിട്ടുണ്ട്. ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ എവിടെ നിന്നാണ് കിട്ടുക? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ നമ്മുടെ കർവ്ഡ് ലൈൻ ഇല്ലേ, അവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ കിട്ടും. ഇത് രണ്ടും കൂടെ മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് നമ്മുടെ 2. ഈ 2 പോയിന്റും കൂടെ മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് 2. കിട്ടിയോ നമുക്ക്? ഈ 2 പോയിന്റും കൂടെ മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് 2. അപ്പൊ നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കണം? ഈ മീറ്റ് ചെയ്യുന്ന പോയിന്റിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കണം? മീറ്റ് ചെയ്യുന്ന പോയിന്റിൽ നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കണം? ഒന്ന്, കണ്ടുപിടിക്കേണ്ട വാല്യൂസ് എന്താണ്? ഒന്നെന്താ ചെയ്യേണ്ടത്? കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? W2. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? W2. ദാറ്റ് ഈസ് എന്താണ്? സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ഓഫ് കണ്ടീഷൻ 2. നമ്മൾ ഈ പോയിന്റിൽ നിന്ന്, കണ്ടീഷൻ 2 എന്നുള്ള പോയിന്റിൽ നിന്ന് നമ്മൾ ഡോട്ടഡ് ആയിട്ട് സ്ട്രെയിറ്റ് ലൈൻ എടുത്തു കഴിഞ്ഞാൽ അത് മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് എന്തെന്നുള്ളത്? W2. മനസ്സിലായിണ്ടാവുമല്ലോ? അത് രണ്ടും കൂടെ മീറ്റ് ചെയ്യുന്ന പോയിന്റ് ആണ് എന്തെന്നുള്ളത്? W2. രണ്ടാമത്തെ കാര്യം, ഇതിനെ നമ്മൾ ഇൻക്ലൈൻഡ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് H2. ഇതിനെ നമ്മൾ ഇൻക്ലൈൻഡ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് നമ്മൾ H2.
മനസ്സിലായോ? ഇൻക്ലൈൻഡ് ആയിട്ട് നമുക്ക് ജോയിൻ ചെയ്യുന്ന പോയിന്റ് ആണ് എന്തെന്നുള്ളത് H2. അപ്പൊ 2 പോയിന്റ് നമുക്ക് കിട്ടിയോ, 2 വാല്യൂസ് നമുക്ക് കിട്ടിയോ. അതുപോലെ തന്നെ നമുക്ക് എന്ത് പറഞ്ഞിട്ടുണ്ട്, സ്പെസിഫിക് വോളിയം കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇൻക്ലൈൻഡ് ആയിട്ട് സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് ഇവിടെ കാണാം, ഇവിടെ നമുക്ക് കാണാം. ആ വാല്യൂ ആണ് എന്തെന്നുള്ളത് സ്പെസിഫിക് വോളിയം അറ്റ് പോയിന്റ് 2, VS2, സ്പെസിഫിക് വോളിയം അറ്റ് പോയിന്റ് 2. ദാറ്റ് ഈസ് എന്താണ്, VS2 കിട്ടിയോ നമുക്ക്. അപ്പൊ കണ്ടീഷൻ 2 നമുക്ക് കിട്ടി, കണ്ടീഷൻ 2 നമുക്ക് കിട്ടി. അപ്പൊ ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ വരുന്ന H1, W1, VS1, H2, W2, VS2 ഈ വാല്യൂസ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, കണ്ടുപിടിക്കുക, ഫൈൻഡ് ഔട്ട് ചെയ്യുക. അതാണ് നമ്മുടെ സൈക്രോമെട്രിക് ചാർട്ടിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന ഓരോരോ പോയിന്റുകൾ നമുക്ക് നോക്കാം. നമുക്ക് VS1 നമുക്ക് കിട്ടിയിട്ടുണ്ട് ഏകദേശം 0.8945 ആണ് വരിക. H1 76.1 ആണ് വരിക. W1 അല്ലെങ്കിൽ ω1 ദാറ്റ് സ്പെസിഫിക് ഹ്യൂമിഡിറ്റി വരുന്ന എത്രയാണ്, 0.0158 kg/kg ഓഫ് ഡ്രൈ എയർ ആണ് വരുന്നുണ്ടാവുക. സെക്കൻഡ് പോയിന്റ് നമ്മൾ സൈക്രോമെട്രിക് ചാർട്ട് നമ്മൾ എടുക്കുന്ന വാല്യൂ ആണ് എന്ത് വരുന്നുണ്ടാവുക, VS2 വരുന്നുണ്ടാവുക എത്രയാണ്, 0.8414 m3/kg ഓഫ് ഡ്രൈ എയർ ആണ് വരുന്നുണ്ടാവുക. H2 എത്രയാണ് വരുന്നുണ്ടാവുക, 39.1 kJ/kg ഓഫ് ഡ്രൈ എയർ ആണ് വരുന്നുണ്ടാവുക. W2 എത്ര വരുന്നുണ്ടാവുക, 0.0076 W2 or ω2. W2 അല്ലെങ്കിൽ ω2 എന്ന് വെച്ചാൽ എന്താണ്, സ്പെസിഫിക് ഹ്യൂമിഡിറ്റി ഓഫ് കണ്ടീഷൻ 2 എത്ര വരുന്നുണ്ടാവുക, 0.0076 kJ/kg ഓഫ് ഡ്രൈ എയർ ആണ് വരുന്നുണ്ടാവുക. അപ്പൊ ഇതാണ് നമുക്ക് രണ്ട് കണ്ടീഷൻ കിട്ടി. ഈ രണ്ട് കണ്ടീഷനിൽ നമുക്ക് പോയിന്റ് കിട്ടുന്നുണ്ടാവാം. ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ രണ്ട് കണ്ടീഷനും കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഈ രണ്ട് കണ്ടീഷനും കൂടെ, കണ്ടീഷൻ 1ഉം കണ്ടീഷൻ 2ഉം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഈ രണ്ട് കണ്ടീഷനും ഇടയ്ക്കാണ് രണ്ട് എയർ, ചൂടുള്ള വെള്ളവും തണുത്ത വെള്ളവും, രണ്ട് എയർ അല്ലെങ്കിൽ ചൂടുള്ള എയറും തണുത്ത എയറും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള വാല്യൂസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഒരു കാര്യം നമുക്ക് ആദ്യം തന്നെ കണ്ടുപിടിക്കണം. നമുക്ക് എന്ത് തന്നിട്ടില്ല, മാസ് ഫ്ലോ റേറ്റ് നമുക്ക് ഇവിടെ തന്നിട്ടില്ല, അല്ലെങ്കിൽ മാസ് ഫ്ലോ റേറ്റ് അല്ല, മാസ് ഓഫ് എയർ നമുക്ക് തന്നിട്ടില്ല. നമുക്ക് എന്ത് തന്നിട്ടില്ല, മാസ് ഓഫ് എയർ നമുക്ക് തന്നിട്ടില്ല. പകരം ക്വസ്റ്റ്യനകത്ത് തന്നിട്ടുള്ള എന്താണ്, വോളിയം ഫ്ലോ റേറ്റ് ആണ്. വോളിയം ഫ്ലോ റേറ്റ് ആണ് നമുക്ക് ക്വസ്റ്റ്യനകത്ത് വന്നിട്ടുള്ളത്. അത് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും, നമുക്ക് എന്താണ്, മാസ് ഫ്ലോ റേറ്റ്, മാസ് ഓഫ് ഫ്രഷ് എയർ കണ്ടീഷൻ 1ഉം റീസർക്കുലേറ്റഡ് എയറും രണ്ട് കണ്ടീഷനും ഉണ്ടല്ലോ. ആ രണ്ട് കണ്ടീഷൻ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട്, M1 കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, വോളിയം ഫ്ലോ റേറ്റ് ഡിവൈഡഡ് ബൈ സ്പെസിഫിക് വോളിയം, വോളിയം ഫ്ലോ റേറ്റ് ഡിവൈഡഡ് ബൈ സ്പെസിഫിക് വോളിയം, m3/min ഡിവൈഡഡ് ബൈ kg/m3. അപ്പൊ നമുക്ക് എന്ത് കിട്ടി, അത് രണ്ടും ഡിവൈഡ് ചെയ്യും, ബാക്കി നമുക്ക് എന്ത് കിട്ടും, kg/min നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് കിട്ടുന്ന വാല്യൂ 150 ഡിവൈഡഡ് ബൈ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച വാല്യൂ ആണ് എത്ര, 0.8945. ദാറ്റ് ഈസ് ഈക്വൽ ടു എത്ര വരുന്നുണ്ടാവുക, 167.7 kg/min. 167.7 kg/min. അപ്പൊ ഫസ്റ്റ് വാല്യൂവിന്റെ നമുക്ക് എന്ത് കിട്ടി, മാസ് കിട്ടി. ഫസ്റ്റ് വാല്യൂവിന്റെ നമുക്ക് എന്ത് കിട്ടി, മാസ് കിട്ടി. അത് ക്വസ്റ്റ്യൻ അതൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. രണ്ടാമത്തെ എന്താ കണ്ടുപിടിക്കേണ്ടത്, മാസ് ഓഫ് റീസർക്കുലേറ്റഡ് എയർ 0.2. മാസ് ഓഫ് റീസർക്കുലേറ്റഡ് എയർ എന്താണ്, 0.2. ഓക്കെ. അപ്പൊ മാസ് ഓഫ് റീസർക്കുലേറ്റഡ് എയർ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും, മാസ് ഓഫ് റീസർക്കുലേറ്റഡ് എയർ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും, നമുക്ക് നോക്കാം. മാസ് ഓഫ് റീസർക്കുലേറ്റഡ് എയർ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എത്രയേ ഉള്ളൂ. എന്താ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തഡോളജി ആണ്. എന്താ ചെയ്യേണ്ടത്, വോളിയം ഫ്ലോ റേറ്റ് ഡിവൈഡഡ് ബൈ സ്പെസിഫിക് വോളിയം, വോളിയം ഫ്ലോ റേറ്റ് ഡിവൈഡഡ് ബൈ സ്പെസിഫിക് വോളിയം. സെയിം ഇക്വേഷൻ എന്താ വരുന്നുണ്ടാവുക, V2 ഡിവൈഡഡ് ബൈ VS2, V2 ഡിവൈഡഡ് ബൈ VS2. V2 നമുക്കറിയാം എത്ര വരുന്നുണ്ടാവുക, 400 ആണ് വരുന്നത്. V2 എത്ര വരുന്നത്, 400 ആണ് വരുന്നത്. VS2 എത്ര വരുന്നുണ്ടാവുക, 0.8414. VS2 എത്ര വരുന്നുണ്ടാവുക, 0.8414. അപ്പൊ അതിന് നമ്മൾ രണ്ടും കൂടെ നമുക്ക് കമ്പൈൻ ചെയ്ത് വരുന്ന വാല്യൂ എത്രയാണ്, 475, 475.4 kg/min. എന്താ വരുന്നുണ്ടാവുക വാല്യൂ, എന്താ വരുന്നുണ്ടാവുക, 475.4 kg/min. 475.4 kg/min. നമുക്ക് കിട്ടിയല്ലോ, വാല്യൂ നമുക്ക് കിട്ടി. അപ്പൊ നമുക്ക് രണ്ട് വാല്യൂ നമുക്ക് കിട്ടി. ഇനി നമ്മൾ ചെയ്യുന്ന കോൺസെപ്റ്റ്, നിങ്ങൾ ഇക്വേഷൻ ഒന്നും കാണാപ്പാടം പഠിക്കണ്ട, നമുക്ക് സിമ്പിൾ ആയിട്ട് ഇത് ഡിറൈവ് ചെയ്തെടുക്കാം. നമ്മൾ എൻതാൽപ്പി, 3 കാര്യങ്ങളാണ് ക്വസ്റ്റിനകത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് എൻതാൽപ്പി കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒന്ന്
എന്താ പറഞ്ഞിരിക്കുന്നത്, സ്പെസിഫിക് വോളിയം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ സ്പെസിഫിക് ഹ്യൂമിഡിറ്റി കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളെല്ലാം ചെയ്യുന്ന സെയിം മെത്തഡോളജി ആണ്. ഇക്വേഷൻ എന്താണ്, നമുക്ക് എൻതാൽപ്പി ആദ്യം ബാലൻസ് ചെയ്യാം. അപ്പൊ എന്താ ചെയ്യേണ്ടത്, M1 ഇൻറ്റു രണ്ട് എയർ സ്ട്രീം നമ്മൾ കമ്പൈൻ ചെയ്യല്ലേ. അപ്പൊ M1H1 പ്ലസ് എന്താ വരുന്നുണ്ടാവുക, M2H2 ദാറ്റ് ഈസ് ഈക്വൽ ടു, ഒന്നുമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്തെഴുതാം, M1 M2 ദാറ്റ് ഈസ് ഈക്വൽ ടു എങ്ങനെ എഴുതാം, M1 പ്ലസ് M2 എങ്ങനെ എഴുതാം, അത് തന്നെയാണ് M3. നമുക്ക് M3 എന്ന് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം, M1 പ്ലസ് M3, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം, M1 പ്ലസ് M2 ഇൻറ്റു എന്തെഴുതാം, H3 എന്ന് എഴുതാം. എങ്ങനെ എഴുതാം, M1H1 പ്ലസ് M2H2 ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണ് വരുന്നുണ്ടാവുക, M1 പ്ലസ് M2 അതാണ് M3, M1 പ്ലസ് M2 അതാണ് M3 ഇൻറ്റു എന്തെഴുതാം, H3 എഴുതാം, ഇൻറ്റു എന്തെഴുതാം, H3 എഴുതാം. ഇതിനെ നമ്മൾ H1നെയും H2നെയും നമുക്ക് വരുന്ന കോമൺ ആയിട്ടുള്ള വാല്യൂസിനെ നമ്മൾ ഒരു സൈഡിലോട്ട് കൊടുന്ന് നമ്മളൊന്ന് റീ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം. നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ M1 നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യണം, M1H3 പ്ലസ് M2H3 എന്ന് എഴുതണം, M1H3 പ്ലസ് M2H3 എന്ന് എഴുതണം. ഇനി M1നെയും M2നെയും കോമൺ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരണം, ഒന്ന് സിംപ്ലിഫൈ ചെയ്യണം. ആ സിംപ്ലിഫൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ആ ഇക്വേഷൻ നമുക്ക് സിംപ്ലിഫൈ ചെയ്ത് കിട്ടുന്ന വാല്യൂ ആണ് ഇതെന്നുള്ളത് എങ്ങനെ വരുന്നുണ്ടാവുക, M1 പ്ലസ് M2, ഞാൻ അത് മൊത്തം എഴുതുന്നില്ല, M1 ഡിവൈഡഡ് ബൈ M2 ദാറ്റ് ഈസ് ഈക്വൽ ടു എന്ത് വരുന്നുണ്ടാവും, H3 മൈനസ് H2 എന്താ വരുന്നുണ്ടാവുക, H3 മൈനസ് H2 ഡിവൈഡഡ് ബൈ എന്ത് വരും, H1 മൈനസ് H3, H3 മൈനസ് H2 ഡിവൈഡഡ് ബൈ എന്ത് വരും, H1 മൈനസ് H3. ഇത് കിട്ടാനായിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ, നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. എന്താ എഴുതേണ്ടത്, ഇതെന്താ ചെയ്യാ, M1 ഇൻറ്റു H3 പ്ലസ് എന്താ ചെയ്യേണ്ടത്, M2 ഇൻറ്റു H ആണ് കേട്ടോ, M2 ഇൻറ്റു H3. ഇനി എന്താ ചെയ്യേണ്ടത്, M1 M2നെയും കോമൺ ആയിട്ട് ഒരു സൈഡിലേക്ക് കൊണ്ടുവരാം. അപ്പൊ എങ്ങനെ വരും, M1 ഇൻറ്റു എന്ത് വരും, H1 മൈനസ് H3. നിങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യമല്ലേ ഇത്, എന്താ ഉണ്ടാവുക, നമ്മൾ ഡിറൈവ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ മൊത്തം മുന്നേ. M1 ഇൻറ്റു, അത് അറിയണ്ട, ഇനി അത് ചോദിച്ചു വരണ്ട വെച്ചിട്ടാണ് ഞാൻ എഴുതുന്നത്. M1 ഇൻറ്റു എന്താ വരിക, H1 മൈനസ് H3, ഓക്കെ, ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണ്, എങ്ങനെ എഴുതാം, M2 ഇൻറ്റു എങ്ങനെ എഴുതാം, H3 മൈനസ് H1. ഓക്കെ, ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞ വാല്യൂ നമുക്ക് കിട്ടി. ഇത് M2 ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇതിൽ നമുക്ക് ഈ ഇക്വേഷനിലേക്ക് നമ്മൾ M1 ബൈ M2 ദാറ്റ് ഈസ് ഈക്വൽ ടു H3 മൈനസ് H2 ഡിവൈഡഡ് ബൈ H1 മൈനസ് H3. ഈ ഇക്വേഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ M1 കണ്ടുപിടിച്ചു, M1 നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു, M2 കണ്ടുപിടിച്ചു, H3യുടെ വാല്യൂ മാത്രം നമുക്ക് അറിയില്ല, H2ന്റെ വാല്യൂ നമ്മൾ ഫസ്റ്റ് കണ്ടീഷൻ കണ്ടുപിടിച്ചു, H1ന്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചു. ഇതൊന്ന് റീ അറേഞ്ച് ചെയ്യുക, തന്നിട്ടുള്ള വാല്യൂസ് വെക്കുക, ബാക്കിയുള്ള വാല്യൂസ് ഒന്ന് റീ അറേഞ്ച് ചെയ്യുക. ആ റീ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ 0.3527 കിട്ടി. H3 മൈനസ് 39.1 ഡിവൈഡ് ബൈ 76.1 മൈനസ് H3 നമുക്ക് കിട്ടി. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. 0.3527 ഇൻറ്റു 76.1 മൈനസ് H3 ദാറ്റ് ഈസ് ഈക്വൽ ടു എന്ത് കിട്ടി, H3 മൈനസ് 39.1 നമുക്ക് കിട്ടി. ഇതിന് നമ്മൾ എന്ത് ചെയ്യുക, ഇത് നമുക്ക് പ്ലസ് ചെയ്യുന്നതിന് H3നെ ഒരു സൈഡിലേക്ക് കൊണ്ടുവരാം, ബാക്കിയുള്ളതിനെ ഒരു സൈഡിലേക്ക് കൊണ്ടുവരാം. അപ്പൊ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുക. എന്ത് ചെയ്യേണ്ടത്, ആ ഇക്വേഷൻ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുക. സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, H3യുടെ വാല്യൂ നമുക്ക് കിട്ടും. ദാറ്റ് ഈസ് ഈക്വൽ ടു അറൌണ്ട് എത്ര കിട്ടി, 48.75. വാല്യൂ എത്ര വരുന്നുണ്ടാവുക, 48.75 കിലോ ജൂൾ പെർ കിലോഗ്രാം ഓഫ് ഡ്രൈ എയർ കിട്ടി. 47.
48.75 കിലോജൂൾ പെർ കിലോഗ്രാം ഓഫ് ഡ്രൈ എയർ കിട്ടി. ഇതേ സെയിം മെത്തഡോളജി ഇനി നമുക്ക് ഇത് സിമ്പിൾ ആയിട്ട് ചെയ്യാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ കിട്ടിയ വാല്യൂ നമ്മൾ എന്താ ചെയ്യാം? ഈ 48.75 എന്നുള്ള കിലോജൂൾ പെർ കിലോഗ്രാം ഓഫ് എയർ ആണ് നമ്മുടെ എന്തെന്നുള്ളത് H3 എന്നുള്ള വാല്യൂ. നമുക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം? ഇവിടെ H3 എന്നുള്ള വാല്യൂ ഉണ്ടല്ലോ, അതിനകത്ത് ബാക്കി എല്ലാ വാല്യൂം കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റാം? നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ 1ഉം 2നും ഇടയ്ക്കാണല്ലോ തേർഡ് കണ്ടീഷൻ. നമ്മൾ എന്ത് ചെയ്യുക? തേർഡ് കണ്ടീഷൻ H3യുടെ വാല്യൂ നമ്മൾ നോട്ട് ചെയ്യുക. എത്രയാണ്? 48.93 ആണ്. എവിടെ എത്ര വരുന്നുണ്ടാവുക? 48.93 എന്ന് വിചാരിക്കാം. ആ വരുന്ന പോയിന്റ് ഈ രണ്ടിന്റെയും പോയിന്റും ഇടയ്ക്കായിരിക്കും. അപ്പൊ ആ പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്യുക. ഇൻ ബിറ്റ്വീൻ നമുക്ക് വരുന്ന പോയിന്റ് നോട്ട് ചെയ്യുക. ഈ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എവിടെയാണോ ഈ ഇൻ ബിറ്റ്വീൻ ലൈനിന്റെ ഇടയ്ക്കാണ് വരുന്നുണ്ടാവുക, അതിനകത്ത് നമുക്ക് ബാക്കി എല്ലാ വാല്യൂം കണ്ടുപിടിക്കാം. ഈ കിട്ടുന്ന വാല്യൂവിനെ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ TDP3 കിട്ടി. ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ TDP3 കിട്ടി. അതുപോലെ തന്നെ നമുക്ക് ഇൻക്ലൈൻ ലൈൻ നമ്മൾ കണ്ടോ, ഇൻക്ലൈൻ ലൈൻ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? സ്പെസിഫിക് വോളിയം VS3 കിട്ടി. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച അതേ ഇക്വേഷൻ തന്നെ, നമ്മളിപ്പോ ഉപയോഗിച്ച അതേ ഇക്വേഷൻ തന്നെ നിങ്ങൾ അവിടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു? ഇപ്പൊ നമ്മൾ ചെയ്തു M1/M2 ആണ് ചെയ്തത്. അത് ഇൻ ടേംസ് ഓഫ് എൻതാൽപ്പി ആണ് ചെയ്തത്. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? W1, W2, W3 എന്നുള്ള വാല്യൂസ്, ദാറ്റ് ഈസ് സ്പെസിഫിക് ഹ്യൂമിഡിറ്റി വെച്ച് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം, നമുക്ക് കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്പെസിഫിക് വോളിയം വെച്ച് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള എല്ലാ വാല്യൂസും നമുക്ക് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന പ്രോബ്ലം നമുക്ക് സിംപ്ലിഫൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മെത്തഡോളജി വരുന്നുണ്ടാവുക. സിമ്പിൾ ആണ്. കുറച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോബ്ലം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇതിപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന ആ ലൈനിനിടയ്ക്ക് നമുക്ക് VS3 കണ്ടുപിടിക്കാൻ പറ്റും. ദാറ്റ് ഈസ് സ്പെസിഫിക് വോളിയം കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? W3 നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡ്യൂ പോയിന്റ് ടെമ്പറേച്ചർ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും വാല്യൂസ് നമുക്ക് സിമ്പിൾ ആയിട്ട് ഇതിനകത്ത് നിന്ന് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ഒന്ന് രണ്ട് പ്രോബ്ലംസ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ കുറച്ച് 1-2 പ്രോബ്ലം കൂടെ ഞാൻ എടുക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആദ്യം നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നോക്കുക. എന്നിട്ട് അത് മനസ്സിലാവുണ്ടോ നോക്കുക. മനസ്സിലാവണില്ലെങ്കിൽ അത് പറയുക കേട്ടോ. ഓക്കെ, താങ്ക് യു.